ആലപ്പുഴ ഹൗസ് ബോട്ടിൽ പോയപ്പോൾ അവിടെ കണ്ട കുറച്ച് കാഴ്ചകൾ വീഡിയോയിൽ പകർത്തി. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞങ്ങൾ പോവാണ്. കോഴിക്കോട്ടുള്ള വീട്ടിൽ നിന്ന് ഏകദേശം പുലർച്ചെ 3 മണിക്കാണ് ഞങ്ങൾ പുറപ്പെട്ടത്. അപ്പോൾ ഒരുപാട് യാത്ര ഉണ്ട് അവിടേക്ക്. അവിടെ എത്തുമ്പോഴേക്കും 10 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഇപ്പം ഞങ്ങൾ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഹൗസ് ബോട്ടിൽ ഒരുപാട് ഹൗസ് ബോട്ടുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെയാണ് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യുന്നത്. ഹൗസ് ബോട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഒരുപാട് ഹൗസ് ബോട്ടിലൊക്കെ ഞങ്ങൾ കയറി നോക്കി. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഹൗസ് ബോട്ട് സെലക്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെയൊക്കെ ഒന്ന് നോക്കുകയാണ് ഏതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന്. അപ്പോൾ ഒരുപാട് ബോട്ടൊക്കെ ഞങ്ങൾ പോയി നോക്കി. അതിൽ ഞങ്ങൾ ഒരു ബോട്ട് സെലക്ട് ചെയ്തു. ഈ ഒരു ബോട്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ബോട്ടിൽ 5 ബെഡ്റൂമാണുള്ളത്. താഴെ 3 ബെഡ്റൂമും മുകളിലായി 2 ബെഡ്റൂമാണുള്ളത്. അതിൽ മുകളിലത്തെ 2 ബെഡ്റൂം ഞങ്ങൾ 2 ഫാമിലിയും കൂടി എടുത്തു. ഞങ്ങൾ 2 ഫാമിലി ആയിരുന്നു അന്ന് ഈ ബോട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും കുട്ടികൾക്ക് കളിക്കാനായിട്ട് നന്നായി തന്നെ സൗകര്യമുള്ള ഒരു ബോട്ട് തന്നെയായിരുന്നു. സ്പേസും അതേപോലെ നല്ല വൃത്തിയും എല്ലാം ഉണ്ടാകുന്ന നല്ലൊരു ബോട്ടല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ റൂമൊക്കെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ബോട്ട് സെലക്ട് ചെയ്തത്. ഭക്ഷണം കഴിക്കാനുള്ള ഏരിയയും അതുപോലെ നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള ഏരിയയൊക്കെ നല്ല വിശാലമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ബോട്ടിനെ സെലക്ട് ചെയ്തത്. ഇവിടങ്ങളിലൊക്കെ 2 തരം പാക്കേജായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു പാക്കേജും മറ്റൊന്ന് രാവിലെ 11:30 മുതൽ പിറ്റേന്ന് രാവിലെ 10 മണി വരെയുള്ള ഒരു പാക്കേജ്. അതായത് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യുന്ന ഒരു പാക്കേജ് അതായിരുന്നു ഞങ്ങൾ സെലക്ട് ചെയ്തിരുന്നത്. ഒരു ദിവസം സ്റ്റേ ചെയ്തതിൻ്റെ റേറ്റ് 5,000-ന് മുകളിലോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടേക്ക് കയറി ചെല്ലുന്ന ഒരു സമയത്ത് തന്നെ നമുക്കൊരു വെൽക്കം ഡ്രിങ്ക് കിട്ടും. ഒരു ഡ്രിങ്കിലൂടെ ആണ് ഈ ഒരു ബോട്ടിൻ്റെ ഈ ഒരു യാത്ര തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അത് ആ ബോട്ട് എടുക്കുന്ന സമയമായി. ഏകദേശം 11:30-12 മണി ആകുമ്പോൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ബോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 5:30 വൈകുന്നേരം 5:30 മണി വരെ ഈ ഒരു ബോട്ട് യാത്ര ചെയ്തുകൊണ്ട് തന്നെ നിൽക്കും. ഇനി അങ്ങോട്ട് നമ്മൾ പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.
നമ്മൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ലഞ്ചിനുള്ള ഫുഡ് ഇവർ തയ്യാറാക്കുന്നുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കായലിൻ്റെ അരികിലുള്ള ചെറിയൊരു ഷോപ്പിൽ ബോട്ട് നിർത്തുന്നുണ്ട്. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനും അതേപോലെ ഫ്രഷ് ഫിഷൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇവരിവിടെ നിർത്തുന്നത്. ഫിഷൊക്കെ വാങ്ങിയാൽ ഇവർ ഫ്രൈ ചെയ്ത് തരുന്നതാണ്. ഫിഷായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വീണ്ടും യാത്ര പുറപ്പെടുകയാണ്. ഇപ്പം നമുക്ക് ലഞ്ചിനുള്ള ഫുഡൊക്കെ ഇവരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. നല്ല നാടൻ വെറൈറ്റി നല്ലൊരു അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നെൽകൃഷിയൊക്കെ നമുക്ക് നല്ല രീതിക്ക് തന്നെ കാണാവുന്നതാണ്. നല്ല ഭംഗിയായിട്ട് ഉച്ചയ്ക്ക് ശേഷം നല്ല ഇളം കാറ്റിൽ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് പോകാം.
ഇപ്പോൾ 5:30 ആയി ടൈം. ഇനി നമ്മുടെ ബോട്ട് നിർത്തിടേണ്ട സമയമായി. ഓരോ ബോട്ടും ഏതെങ്കിലും ഒരു സൈഡിൽ നിർത്തിയിടേണ്ടതാണ്. അതിൽ നിന്ന് ഇറങ്ങി അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങാം. അതേപോലെ വഴിയിലൂടെ നടന്ന് വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങളും ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങി വഴിയിലൂടെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണാം. രാത്രിയായി ഞങ്ങൾ തിരിച്ച് ബോട്ടിലേക്ക് തന്നെ കയറാണ്. അപ്പോൾ ഇവിടെ രാത്രിയായി. അപ്പോൾ സൈഡിൽ നിർത്തിയിട്ട് എല്ലാ ബോട്ടും ഇങ്ങനെ വെളിച്ചൊക്കെ കാണാം. ഓരോ ബോട്ടും ഇങ്ങനെ നിർത്തിയിട്ടതാണ്. അപ്പോൾ രാത്രി നമ്മൾ ഡിന്നർ കഴിക്കുന്ന സമയമായി. അപ്പോൾ ഇവിടെ ഡിന്നറൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ പോവാണ്. ഇനി രാവിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതാ രാവിലത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് തന്നെയായിരുന്നു. അപ്പോഴേക്കും ഇവിടെ മോർണിംഗ് ടീ ഒക്കെ ഇവർ കൊണ്ടുതരും. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മോർണിംഗ് വാക്കിങ്ങിന് പോവാം. അവിടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വീണ്ടും ബോട്ടിലേക്ക് തന്നെ കയറാം. അപ്പോൾ നമ്മുടെ ബോട്ട് ഏകദേശം 7 o'clock ആ ഒരു സമയമാകുമ്പോൾ വീണ്ടും പുറപ്പെടും. അപ്പോൾ നമ്മുടെ ബോട്ട് പുറപ്പെടാണ്. അപ്പോൾ രാവിലത്തെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് നല്ല സുഖമുള്ളൊരു യാത്ര തന്നെയായിരുന്നു. നല്ല നമുക്കിങ്ങനെ ആസ്വദിച്ച് ആ ഒരു തണുപ്പും ഒരു കാലാവസ്ഥേൻ്റെ ഈ ക്ലൈമറ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് യാത്ര പുറപ്പെടാം. അപ്പം നമുക്ക് വീണ്ടും അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഹിമമഴയായി വരൂ ഹൃദയം അണിവിരലാൽ തൊടൂ. അപ്പോൾ ഇതാ നമ്മുടെ ബോട്ടിംഗ് യാത്ര ഇത് അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം 10 മണിയായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ഈ ബോട്ട് തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്രയുടെ അവസാനിച്ചാണ്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വിഷമമാവുന്നത്. അപ്പോൾ രാവിലത്തെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് നല്ല സുഖമുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇത് അവസാനിക്കരുതായിരുന്നു എന്ന് തോന്നുന്നു. കാരണം രാവിലെ ഇങ്ങനെ കായലിൻ്റെ നടുവിലൂടെ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ നല്ല രസമാണല്ലോ. അതേപോലെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോവുകയാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങളിനി വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ കണ്ട കുറച്ച് കാഴ്ചകളാണ് വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.